ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. 6ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് യൂണിറ്റായ യൂണിറ്റ് 1 ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്ന യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ. അപ്പോൾ ആദ്യം തന്നെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ പിക്ചറിൽ എന്താ പറയണത്? ദിസ് ഈസ് രാജാസ് ഫാമിലി. അപ്പോൾ ഇതെന്താണ്? ഇത് രാജയുടെ ഫാമിലിയാണ് തന്നിരിക്കുന്നത്. ക്യാൻ യു ഗസ് ഹൂ ദ മെമ്പേഴ്സ് ഓഫ് ഹിസ് ഫാമിലി ആർ? അപ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ആരാണ് ഈ ഫാമിലിത്തെ മെമ്പേഴ്സൊക്കെ ആരാണ് ഗസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, ഹൂ ഡസ് രാജ ലൈക്ക് ദ ബെസ്റ്റ് ഇൻ ഹിസ് ഫാമിലി? രാജയ്ക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. റീഡ് ദ സ്റ്റോറി ആൻഡ് ഫൈൻഡ് ഔട്ട് ദ ആൻസേഴ്സ് ടു ദീസ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇപ്പോൾ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനുമുള്ള ഉത്തരമാണ് നമ്മുടെ ഈ യൂണിറ്റിലുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് കടക്കാം. Okay, first, my home. Everybody called me Raja. It is not my real name, but I like it being called Raja. അപ്പോൾ എന്താണ് പറയണത്? എവ്രിബഡി കോൾഡ് മീ രാജ. എല്ലാവരും എന്നെ രാജ എന്നാണ് വിളിക്കുക. ഇറ്റ് ഈസ് നോട്ട് മൈ റിയൽ നെയിം. അത് എൻ്റെ ശരിക്കുള്ള പേരല്ല. രാജ എന്ന് പറയുന്നത് എൻ്റെ ശരിക്കുള്ള പേരല്ല. ബട്ട് ഐ ലൈക്ക് ഇറ്റ് ബീയിങ് കോൾഡ് രാജ. പക്ഷേ എനിക്ക് രാജ എന്ന് വിളിക്കുന്നത് നല്ല ഇഷ്ടമാണ്. ഓക്കെ, I lived with my grandfather and grandmother. അപ്പോൾ രാജ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? രാജ ഗ്രാൻഡ് ഫാദറിൻ്റെയും ഗ്രാൻഡ് മദറിൻ്റെയും കൂടെ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് രാജ താമസിക്കുന്നത്. ഓക്കെ, ദ were my guardians. അപ്പോൾ അവരാണ് ഈ രാജനെ നോക്കുന്നത്. ഗാർഡിയൻസ്, രക്ഷകർത്താക്കൾ അവരാണ്. ഓക്കെ, മൈ മദർ ഡെഡ് വെൻ ഐ വാസ് യങ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യുക? അമ്മ മരിച്ചുപോയി. ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അമ്മ മരിച്ചുപോയി. മൈ ഫാദർ ലെഫ്റ്റ് മീ വിത്ത് മൈ ഗ്രാൻഡ് പാരൻസ് ഹു ബ്രോഡ് മീ അപ്പ്. അപ്പോൾ എന്താണ്? എൻ്റെ അച്ഛൻ എന്നെ ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ ആക്കിയിട്ട് പോയി. അവരാണ് പിന്നെ എന്നെ വളർത്തിയത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. വി ലീവ്ഡ് ഇൻ എ ലാർജ് ഹൗസ്. അപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? വലിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ബട്ട് വി വർ എ സ്മോൾ ഫാമിലി. പക്ഷേ അവിടെ എന്താ? ആകെ കുറച്ച് പേരുള്ള ഒരു ചെറിയൊരു കുടുംബമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ ദ വർ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, അങ്കിൾ ആൻഡ് ഐ. അപ്പോൾ അവിടെ ആ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെ ഉണ്ട്? ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും അങ്കിളും പിന്നെ ഞാനും, മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഒരു അങ്കിളും പിന്നെ ഞാനുമാണ്. ഞാനെന്ന് പറഞ്ഞത് ആരാണ്? രാജയുമാണ് പിന്നെ ആ വീട്ടിലുള്ളത്. ഓക്കെ, വി ഹാഡ് മെനി റിലേറ്റീവ്സ് ബട്ട് ദേ ലീവ്ഡ് ഇൻ ദെയർ ഓൺ ഹൗസസ്. അപ്പോൾ എന്താണ് രാജ പറയണത്? എനിക്ക് ഒരുപാട് റിലേറ്റീവ്സ്, ബന്ധുക്കാരും കുടുംബക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ അവരുടെ സ്വന്തം വീടുകളിലാണ് താമസിക്കുന്നത്. ഓക്കെ, ഗ്രാൻഡ് ഫാദർ വാസ് എ ടോൾ സ്ട്രോങ് മാൻ. അപ്പോൾ എങ്ങനത്തെ ആളാണ് ഗ്രാൻഡ് ഫാദർ? മുത്തശ്ശൻ ഒരു വലിയൊരു നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരു വളരെ ശക്തിയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാനാണ് ഗ്രാൻഡ് ഫാദർ. ഓക്കെ, ഹി ഓൾവേസ് സ്പോക്ക് ഇൻ എ ലൗഡ് വോയിസ്. അപ്പോൾ എന്താണ്? വളരെ ഉച്ചത്തിലാണ് എപ്പോഴും ഈ ഗ്രാൻഡ് ഫാദർ സംസാരിക്കാറ്. ഹി ന്യൂ എവ്രി വൺ ഇൻ ദ വില്ലേജ്. അപ്പോൾ ഈ ഗ്രാൻഡ് ഫാദറിന് എന്താണ്? ഗ്രാൻഡ് ഫാദറിന് ആ വില്ലേജിലുള്ള എല്ലാവരിനെയും അറിയാം. ഓക്കെ, പീപ്പിൾ റെസ്പെക്റ്റഡ് ഹിം. അപ്പോൾ എന്താണ് പറയുന്നത്? അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഗ്രാൻഡ് ഫാദറിനോട് നല്ല റെസ്പെക്റ്റ് ആയിരുന്നു. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ബഹുമാനമായിരുന്നു. ഓക്കെ, ദേ കെയിം ടു ഹിം ഫോർ അഡ്വൈസ് ആൻഡ് ഹെൽപ്പ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തേക്ക് അവരൊക്കെ വരിക? ഈ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഉപദേശത്തിനും അതുപോലെ തന്നെ എന്തെങ്കിലും സഹായത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തേക്ക് വരിക. ഓക്കെ, നെക്സ്റ്റ്, ഗ്രാൻഡ് മദർ വാസ് കൈൻഡ് ആൻഡ് ജെൻറ്റിൽ. അപ്പോൾ എങ്ങനത്തെ ആളാണ് ഗ്രാൻഡ് മദർ? വളരെ ദയുള്ള ഒരു പാവം ഒരു അമ്മൂമ്മയായിരുന്നു, ഒരു മുത്തശ്ശിയായിരുന്നു ഗ്രാൻഡ് മദർ എന്ന് പറഞ്ഞാൽ. ഷീ ടുക്ക് ഗുഡ് കെയർ ഓഫ് മീ. അപ്പോൾ എന്നെ നന്നായിട്ട് കെയർ ചെയ്യുകയൊക്കെ ചെയ്യും. ഷീ വുഡ് ഫോളോ മീ ലൈക്ക് എ ഷാഡോ സേയിങ് ഡ്രിങ്ക് ദിസ് മിൽക്ക് ഓർ ഈറ്റ് യുവർ ഫുഡ് ഓർ ഹാവ് യു ബാത്ത്
or go to bed. എന്താണ് പറയണത്? അപ്പോൾ ഈ മുത്തശ്ശി എപ്പോഴും ഈ രാജയുടെ പിന്നാലെ ഇങ്ങനെ നടക്കും, ഒരു നിഴൽ പോലെ. ഷാഡോ എന്ന് പറഞ്ഞാൽ നിഴൽ പോലെ ഇങ്ങനെ നടക്കും. എന്നിട്ട് ഡ്രിങ്ക് ദിസ് മിൽക്ക്, അപ്പോൾ പാല് കുടിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, കുളിക്കുക, ഉറങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഒരു നിഴൽ പോലെ ഈ മുത്തശ്ശി രാജയുടെ പിന്നാലെ ഇങ്ങനെ നടക്കും എന്ന് പറയാണ്. ഐ ഡിഡ് നോട്ട് ലൈക്ക് ദിസ് ബട്ട് സ്റ്റിൽ ഐ ലവ്ഡ് ഹെർ വെരി മച്ച്. അപ്പോൾ എന്താണ്, എപ്പോഴും ഈ മുത്തശ്ശി എൻ്റെ പിന്നാലെ ഇങ്ങനെ ഓരോന്ന് കുടിക്കുന്ന പറഞ്ഞ് നടക്കുന്നത് എനിക്കിഷ്ടമല്ല, എന്നാലും എനിക്ക് മുത്തശ്ശിയെ നല്ല ഇഷ്ടമാണ് എന്ന് പറയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആരാണ്? നെക്സ്റ്റ് അങ്കിളിൻ്റെ കാര്യമാണ് പറയുന്നത്. മൈ അങ്കിൾ വാസ് യങ് ആൻഡ് വെരി ക്ലവർ. എന്താണ് അങ്കിൾ എന്ന് പറഞ്ഞാൽ കുറച്ച് യങ്, അധികം പ്രായമൊന്നുമില്ലാണ്ട് കുറച്ച് ചെറുപ്പക്കാരനാണ്. ആൻഡ് വെരി ക്ലവർ ഒരാളായിരുന്നു അങ്കിൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ദെൻ he helped grandfather in looking after his field and gardens. അപ്പോൾ എന്താണ്, അങ്കിള് ഈ ഗ്രാൻഡ് ഫാദറിനെ സഹായിക്കും. എന്തിലാണ്? ഫീൽഡിൽ, പാടത്തും അതുപോലെ തന്നെ തോട്ടത്തിലും ഗാർഡനിലൊക്കെ അതൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് ഈ അങ്കിള് ഗ്രാൻഡ് ഫാദറിനെ സഹായിക്കും. പീപ്പിൾ ലൈക്ക്ഡ് ഹിം ആൻഡ് ഐ ടു ലൈക്ക് ഹിം വെരി മച്ച്. എന്താണ്, അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക്, അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ അങ്കിളിനെ നല്ല ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്കും നല്ല ഇഷ്ടമാണ് എന്ന് രാജ പറയാണ്. വെനെവർ ഐ വാസ് ഇൻ ട്രബിൾ അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റുക, എനിക്ക് എന്തെങ്കിലും കുഴപ്പമൊക്കെ സംഭവിച്ച, ട്രബിൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പം അതൊക്കെ സംഭവിച്ചാൽ അപ്പോൾ എന്താണ്, എൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് അങ്കിളാണ് അങ്ങോട്ടേക്ക് വരിക എന്ന് പറയാണ്. ഓക്കെ, ഈ നെക്സ്റ്റ് പേജ് നോക്കാം. അറ്റ് ഹോം ഐ ഡിഡ് നോട്ട് ഹാവ് എനി ഫ്രണ്ട്സ് ടു പ്ലേ വിത്ത്. അപ്പോൾ എന്താണ്, എനിക്ക് വീട്ടിൽ കളിക്കാനായിട്ട് കൂട്ടുകാരും തന്നെ ഇല്ല. ഗ്രാൻഡ് ഫാദർ ഡിഡ് നോട്ട് ലൈക്ക് മൈ ഗോയിങ് ഔട്ട് ടു പ്ലേ വിത്ത് അതർ ചിൽഡ്രൻ. അപ്പോൾ പുറത്ത് പോയി കളിക്കാന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശന്, ഗ്രാൻഡ് ഫാദറിന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഹി ബിലീവ്ഡ് ദാറ്റ് ഐ വുഡ് ബി സ്പോയിൽഡ് ഇഫ് ഐ ഡിഡ് സോ. അപ്പോൾ ഈ ഗ്രാൻഡ് ഫാദറിൻ്റെ വിചാരം, ഞാൻ പുറത്തിട്ടും പോയി കളിച്ചാൽ ഞാൻ നാശമാകും, അവരുടെ കൂടെ കൂടിയിട്ട് സ്പോയിലാകും, ചീത്തയാകും എന്നാണ് ഗ്രാൻഡ് ഫാദറിൻ്റെ വിചാരം. Other children did not like to come to our house because they were afraid of grandfather. അപ്പോൾ അവിടെയുള്ള പുറത്തുള്ള കുട്ടികൾക്കാണെങ്കിൽ വീട്ടിൽ വന്ന് കളിക്കും അവർ ചെയ്യില്ല. എന്താണ്, അവർക്ക് ഗ്രാൻഡ് ഫാദറിനെ നല്ല പേടിയാണ്, അതുകൊണ്ട് അതും അവർ ചെയ്യില്ല. Yet life with grandfather was not dull. I liked my home and the very large garden all around it. There were many trees in the garden, coconut tree, mango trees and other kind of trees. അപ്പോൾ എന്താണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗ്രാൻഡ് ഫാദറിൻ്റെ കൂടെയുള്ള ജീവിതം എന്ന് വെച്ചാൽ അത്ര മോശമൊന്നുമല്ല. ഐ ലൈക്ക്ഡ് മൈ ഹോം ആൻഡ് ദ വെരി ലാർജ് ഗാർഡൻ ഓൾ അറൗണ്ട് ഇറ്റ്. എനിക്ക് എൻ്റെ വീടും അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള തോട്ടവുമൊക്കെ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. ദ മെനി ട്രീസ് ഇൻ ദ ഗാർഡൻ. എന്താണ്, എൻ്റെ ഗാർഡനിൽ ഒരുപാട് മരങ്ങളുണ്ട്. ഏതൊക്കെ മരങ്ങളാണ്? കോക്കനട്ട് ട്രീസ്, മാംഗോ ട്രീസ് ആൻഡ് അതർ കൈൻഡ് ഓഫ് ട്രീസ്. അപ്പോൾ തെങ്ങും മാവും അങ്ങനെ ഒരുപാട് തരം മരങ്ങൾ അവിടെ ഉണ്ടെന്ന് പറയാണ് രാജ. ഓക്കെ, ദ വർ ബേർഡ്സ്, ബട്ടർഫ്ലൈസ് ആൻഡ് ഹണി ബീസ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് മരങ്ങളുള്ള കാരണം അങ്ങോട്ടേക്ക് ആരൊക്കെ വരും? ബേർഡ്സ്, പക്ഷികൾ, അതുപോലെ തന്നെ പൂമ്പാറ്റകൾ, ഹണി ബീസ്, തേനീച്ചകളൊക്കെ അങ്ങോട്ട് വരും എന്ന് പറയാണ്. ഓക്കെ, ദ വർ മെനി ടാങ്ക്സ് വിത്ത് പ്ലെൻറ്റി ഓഫ് ഫിഷ് ഇൻ ദം. അപ്പോൾ ഇത് മാത്രമല്ല, കുറേ മീനൊക്കെ നിറഞ്ഞിട്ടുള്ള കുറേ ടാങ്കുകളും അവിടെ ഉണ്ട് എന്ന് പറയാണ്. കിങ് ഫിഷേഴ്സ്, സ്റ്റോക്സ് ആൻഡ് അതർ വാട്ടർ ബേർഡ്സ് കെയിം ടു ദ ടാങ്ക്സ് ടു ക്യാച്ച് ദ ഫിഷ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ടാങ്കിൽ നിന്ന് ഫിഷ് കഴിക്കാൻ വേണ്ടി, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കിങ് ഫിഷർ പോലത്തെ ഒരുപാട് പക്ഷികളും അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാണ്. ഓക്കെ, ഇൻ എ കോർണർ ഓഫ് ദ കോമ്പൗണ്ട് വാസ് എ ഗ്രോവ് വേർ ട്രീസ്, shrubs ആൻഡ് ക്രീപ്പേഴ്സ് ഗ്രൂ വൈൽഡ്. അപ്പോൾ എന്താണ് പറയണത്? അപ്പോൾ ഇതൊക്കെ വളരുന്ന സ്ഥലത്തിൻ്റെ ഒരു കോർണറിലായിട്ട്, ഒരു മൂലയിലായിട്ട് ഒരു തോട്ടമുണ്ട്. എങ്ങനത്തെയാണ്? വോർ ട്രീസ്, shrubs ആൻഡ് ക്രീപ്പേഴ്സ് ഗ്രൂ വൈൽഡ്. അവിടെ എന്താ, ഈ കുറ്റിച്ചെടികളും ഈ പടർന്നു പിടിക്കുന്ന ചെടികളും ഒക്കെ നന്നായി വളരുന്ന ഒരു കോർണർ. ജാക്കൽസ്,
mongooses, wild cats and owls lived in the grove. അപ്പോൾ അവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത്? ജാക്കൽസും അതുപോലെ മാംഗൂസസും കാറ്റ്സും ഓവൽസും കുറുക്കനും പൂച്ചയും അതുപോലെ മൂങ്ങിയും ഒക്കെ അവിടെ താമസിക്കുന്നുണ്ട്. വി ഹാഡ് മെനി കൗസ്, bulls and bullocks. Little calves played and ran about in our garden. അപ്പം ഇവർ മാത്രമല്ല, വേറെ ആരൊക്കെ ഉണ്ടെന്നാണ് പറയണത്? കുറേ കൗസ് എന്ന് പറഞ്ഞാൽ പശുക്കൾ, അതുപോലെ തന്നെ കാളകളും അങ്ങനെ കാളകളും ഒക്കെ അവിടെ ഉണ്ട്. ലിറ്റിൽ കാവ്സ് പ്ലേഡ് ആൻഡ് റാൻ അബൌട്ട് ഇൻ അവർ ഗാർഡൻ. കാവ്സ് എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി അവിടെ ഇങ്ങനെ ഗാർഡനിൽ ആ പൂന്തോട്ടത്തിലൊക്കെ ഇങ്ങനെ ഓടി നടക്കും. ഓക്കെ, ഐ ലൈക്ക് ടു പ്ലേ വിത്ത് ദ കാവ്സ് ആൻഡ് ഐ ലൈക്ക് ടു വാച്ച് ദ ബേർഡ്സ് ഇൻ ദ ഗാർഡൻ. അപ്പം ഇങ്ങനെ ഈ കാവ്സിൻ്റെ കൂടെ കളിക്കാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഐ ലൈക്ക് ടു വാച്ച് ദ ബേർഡ്സ് ഇൻ ദ ഗാർഡൻ. പൂന്തോട്ടത്തിൽ വരുന്ന ബേർഡ്സിന്, പക്ഷികളെ നിരീക്ഷിക്കാനും അവയെ നോക്കാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ഐ ലുക്ക്ഡ് ഫോർ ജാക്കൽസ് കമ്മിങ് ഔട്ട് ഓഫ് ദ ഗ്രൗ. അപ്പോൾ ആ ഗ്രൗവിൻ്റെ ഉള്ളിൽ നിന്ന് ജാക്കൽസ് എന്ന് പറഞ്ഞ കുറുക്കൻ വരുന്നത് കാണാൻ എനിക്ക് ഇഷ്ടമാണ്. അത് ഞാൻ നോക്കി നിൽക്കും. ഐ റാൻ ആഫ്റ്റർ മാംഗൂസസ് ആൻഡ് ഐ കോട്ട് ബട്ടർഫ്ലൈസ് ആൻഡ് റെപ്റ്റൈൽസ്. എന്താണ് ഈ ഐ റാൻ ആഫ്റ്റർ മാംഗൂസസ് എന്ന് പറഞ്ഞാൽ കീരി. അപ്പോൾ കീരിയുടെ പിന്നാലെ ഞാൻ ഓടും. അതുപോലെ തന്നെ ഞാൻ ഈ ഇഴജന്തുക്കളിനെയും അതുപോലെ തന്നെ ബട്ടർഫ്ലൈസിനെയും ഒക്കെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് പോർഷനിൽ പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പോർഷൻ നോക്കാം. മേക്കിംഗ് എ ഷവർ. ഇറ്റ് വാസ് എൻ ഈവനിങ് ആഫ്റ്റർ എ ഹെവി റെയിൻ. അപ്പോൾ എന്താണ് സമയം? ഒരു വൈകുന്നേരമാണ്. ഒരു മഴ പെയ്തതിന് ശേഷമുള്ള ഒരു വൈകുന്നേരം. ഗ്രാൻഡ് ഫാദർ വാസ് പിക്കിംഗ് ഫ്ലവേഴ്സ് ഫ്രം ദ ജാസ്മിൻ ബുഷ് അണ്ടർ ദ സാൻഡൽവുഡ് ട്രീ. അപ്പോൾ ഗ്രാൻഡ് ഫാദർ എന്താ ചെയ്യുന്നത്? ഗ്രാൻഡ് ഫാദർ മുല്ലപ്പൂ എടുക്കുകയാണ്. എവിടുന്ന്? ചന്ദന മരത്തിൻ്റെ അടിയിലുള്ള ഒരു മുല്ലപ്പൂവിൻ്റെ ചെടിയിൽ നിന്ന് മുല്ലപ്പൂ പറിക്കുകയാണ് ഗ്രാൻഡ് ഫാദർ. ദ ലീവ്സ് ഓഫ് ദ ട്രീ വർ ഫുൾ ഓഫ് റെയിൻ ഡ്രോപ്സ്. അപ്പോൾ ആ ട്രീയിൽ ഫുൾ എന്താണ്? മഴത്തുള്ളികളാണ്. ഐ ന്യൂ ഐ കുഡ് മേക്ക് റെയിൻ ഇഫ് ഐ ഷുക്ക് ദ ട്രീ ആൻഡ് ഗ്രാൻഡ്ഫാദർ ആൻഡ് ഐ വുഡ് ഗെറ്റ് എ ഗുഡ് ഷവർ. അപ്പോൾ എന്താണ്? ഈ ട്രീ പിടിച്ച് കുലുക്കിയാൽ ഗ്രാൻഡ് ഫാദറിനും അതുപോലെ തന്നെ എനിക്കും ഒരു ഷവർ, നല്ലൊരു കുളി കിട്ടും. എങ്ങനെ? ഈ മഴത്തുള്ളികൾ വീണിട്ട് നല്ലൊരു ഷവർ കിട്ടുമെന്ന് എനിക്കറിയാമെന്ന് രാജ പറയാണ്. ഐ ലൈക്ക് ബാത്തിങ് ഇൻ ദ റെയിൻ. അപ്പോൾ എനിക്ക് മഴയത്ത് കുളിക്കാൻ ഇഷ്ടമാണ്. ബട്ട് ഹി മൈറ്റ് നോട്ട് ലൈക്ക് ഇറ്റ്, ബട്ട് ഇറ്റ് വുഡ് ബി ഗ്രേറ്റ് ഫൺ. പക്ഷേ മുത്തശ്ശന് ചിലപ്പോൾ ഇത് ഇഷ്ടമാവില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് നല്ലൊരു തമാശയാകും, നല്ലൊരു ഫണ്ണാവുമെന്ന് നമ്മുടെ രാജ പറയാണ്. ഓക്കെ, so I quietly went near the sandalwood tree and shook it with all my strength. അപ്പോൾ എന്താണ്? രാജ ആ സാൻഡൽവുഡ് ട്രീ, ആ ചന്ദന മരത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിങ്ങനെ ഷെയ്ക്ക് ചെയ്യാൻ തുടങ്ങി. അത് കുലുക്കാനായിട്ട് തുടങ്ങി. അവൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവനത് കുലുക്കാൻ തുടങ്ങി. There was a heavy shower and both grandfather and I were soaked. അപ്പം എന്താണ്? ആ മഴത്തുള്ളികളൊക്കെ വീണിട്ട് ഗ്രാൻഡ് ഫാദറും അതുപോലെ തന്നെ ഞാനെന്ന് പറഞ്ഞാൽ രാജയും ആകെ എന്താണ്? സോക്കായി, ആകെ നനഞ്ഞു. ഓക്കെ, ഐ ലവ്ഡ് ഇറ്റ്. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബട്ട് ഗ്രാൻഡ് ഫാദർ ഡിഡ് നോട്ട്. പക്ഷെ എന്താണ്? മുത്തശ്ശൻ അത് ഇഷ്ടമായില്ല. ഹി ടേൺ ടു മീ വിത്ത് ആൻ ആംഗ്രി ലുക്ക്. അപ്പം മുത്തശ്ശൻ എന്ത് ചെയ്തു? ദേഷ്യത്തിലൊന്ന് രാജനെ നോക്കി. ഐ വാസ് ഷുവർ ഹി വുഡ് ക്യാച്ച് മീ ആൻഡ് ബീറ്റ് മീ. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു മുത്തശ്ശൻ എന്നെ പിടിച്ചടിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന് രാജ പറയാണ്. സോ ഐ റാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാൻ അങ്ങോട്ട് ഓടി. ഹി റാൻ ആഫ്റ്റർ മീ. അപ്പോൾ മുത്തശ്ശന്, രാജയുടെ പിന്നാലെ മുത്തശ്ശനും ഓടി. ഐ റാൻ ഫാസ്റ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാൻ നല്ല സ്പീഡിൽ പെട്ടെന്ന് ഓടി. ബട്ട് ഹീ റാൻ ഫാസ്റ്റർ. അപ്പം എന്ത് ചെയ്തു? അപ്പം മുത്തശ്ശന് അതിനേക്കാൾ സ്പീഡിൽ ഓടാൻ തുടങ്ങി. ഹി ഹാഡ് ഓൾമോസ്റ്റ് കോട്ട് മീ വെൻ ഹി സ്റ്റംബിൾഡ് ആൻഡ് ഫെൽ. ഐ റാൻ away to the paddy fields and hid myself there. I heard grandfather shout that he would teach me a lesson when I came back home. അപ്പോൾ എന്താണ് പറയണത്? He had almost caught me. അപ്പോൾ ഏകദേശം മുത്തശ്ശൻ ഇങ്ങനെ
രാജനെ പിടിക്കാൻ വേണ്ടി എത്തിയതാണ്. പക്ഷെ അപ്പത്തിന് മുത്തശ്ശൻ്റെ കാലിടറിയിട്ട് മുത്തശ്ശൻ വീണു. ഓക്കെ, അപ്പോൾ ദെൻ ഐ റാൻ അവേ ടു ദ പാഡി ഫീൽഡ്സ് ആൻഡ് ഹൈഡ് മൈസെൽഫ് ദർ. അപ്പം ഞാൻ ഓടിയിട്ട് പാഡി ഫീൽഡ്സിൽ ഒളിച്ചു. ഓക്കെ, I heard grandfather shout that he would teach me a lesson when I came back home. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, നീ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പാഠം നിന്നെ പഠിപ്പിക്കുമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത് രാജ കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. I did not want to go home because I feared grandfather would beat me. അപ്പോൾ എന്താണ് രാജ പറയണത്? എനിക്ക് വീട്ടിലേക്ക് പോകണ്ട. എന്താണ് കാരണം? എന്നെ മുത്തശ്ശൻ അടിക്കുള്ളൂ, അതെനിക്ക് പേടിയാണ്, അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകണ്ട എന്ന് നമ്മുടെ രാജ പറയാണ്. ഐ സ്റ്റേഡ് ഓൺ ദ ഫീൽഡ്സ്, ഇറ്റ് വാസ് ഗെറ്റിംഗ് ഡാർക്ക്. അപ്പോൾ എന്താണ്, ഞാൻ ഈ ഫീൽഡിൽ, ഞാൻ ഈ പാടത്ത് തന്നെ നിൽക്കുകയാണ് എന്ന് പറയാണ്. ഇറ്റ് വാസ് ഗെറ്റിംഗ് ഡാർക്ക്. അപ്പോൾ എന്താണ്, ഇരുട്ടാവാൻ തുടങ്ങിയല്ലേ. ഐ വാസ് അഫ്രൈഡ് ടു സേ ദർ അലോൺ ഇൻ ദ ഡാർക്ക്നെസ്. അപ്പോൾ ഈ ഇരുട്ടത്ത് എനിക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടിയാണെന്ന് പറയുന്നുണ്ട് രാജൻ. ഐ റിമെമ്പേർഡ് ഓൾ ദ ഗോസ്റ്റ് സ്റ്റോറീസ് ഐ ഹാഡ് ഹേർഡ്. ഐ സ്റ്റുഡ് അപ്പ്, ലുക്ക്ഡ് അറൗണ്ട് ആൻഡ് ദെൻ റാൻ ടുവേർഡ്സ് ഹോം. അപ്പോൾ എന്താണ്, ഐ റിമെമ്പേർഡ് ഓൾ ദ ഗോസ്റ്റ് സ്റ്റോറീസ് ഐ ഹാഡ് ഹേർഡ്. അപ്പോൾ അവിടെ ഇങ്ങനെ തനിച്ച് ഒറ്റക്ക് ആ ഇരുട്ടത്ത് നിൽക്കുമ്പോൾ രാജന് ഈ കേട്ട ഈ പ്രേതത്തിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പോൾ അതും കൂടി ഓർമ്മ വന്നപ്പോൾ എന്ത് ചെയ്തു, ഐ സ്റ്റുഡ് അപ്പ്, ഞാൻ എണീറ്റിട്ട് ലുക്ക്ഡ് അറൗണ്ട്, ചുറ്റും നോക്കി, ആൻഡ് ദെൻ റാൻ ടുവേർഡ്സ് ഹോം, എന്നിട്ട് വീട്ടിലേക്ക് ഓടിപ്പോയി. ഓക്കെ, ഐ വാസ് സ്റ്റിൽ അഫ്രൈഡ് ടു ഫേസ് ഗ്രാൻഡ് ഫാദർ. അപ്പോൾ എന്താ പറയണത്, എനിക്ക് ഇപ്പോഴും ഗ്രാൻഡ് ഫാദറിനെ ഫേസ് ചെയ്യാൻ നല്ല പേടിയുണ്ട്, കണ്ടുമുട്ടാൻ നല്ല പേടിയുണ്ട്. സോ ഐ ഡിഡ് നോട്ട് ഗോ ഇൻസൈഡ് ദ ഹൗസ്. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് പോവില്ല എന്ന് പറയാണ്. ഐ വെൻറ്റ് ടു ദ കൗഷെഡ് ആൻഡ് ടുക്ക് ഷെൽട്ടർ ഇൻ ദ ലോഫ്റ്റ്. അപ്പോൾ എന്താണ്, ഞാൻ തൊഴുത്തിൽ, ഐ വെൻറ്റ് ടു ദ കോഷെഡ് പറഞ്ഞ തൊഴുത്ത്, ആൻഡ് ടുക്ക് ഷെൽട്ടർ ഇൻ ദ ലോഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, തട്ടിമ്പുറം. എന്നിട്ട് തട്ടിമ്പുറത്ത് ഞാൻ നിന്നുകൊണ്ട് അവിടെ താമസിച്ചുകൊണ്ട് എന്ന് നമ്മുടെ രാജ പറയുന്നുണ്ട്. ഓക്കെ, ഫ്രം ദർ ഐ കുഡ് സീ ഗ്രാൻഡ് ഫാദർ സിറ്റിംഗ് ഓൺ ദ വരാന്ത സേയിങ് ഹിസ് പ്രേയേഴ്സ്. അപ്പോൾ എന്താണ്, അവിടെ നോക്കുമ്പോൾ രാജയ്ക്ക് എന്താ കാണുന്നത്, ഉമ്മർത്തിരുന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ നാമൊക്കെ ജപിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കണതായിട്ട് രാജയ്ക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഗ്രാൻഡ് മദർ വാസ് വെയിറ്റിംഗ് ഫോർ മീ. അപ്പോൾ ഗ്രാൻഡ് മദർ ആണെങ്കിൽ ഈ രാജനെ വെയിറ്റ് ചെയ്തിട്ട്, രാജനെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെൻ ഐ ഡിഡ് നോട്ട് ടേൺ അപ്പ് ഷീ ലുക്ക്ഡ് ഫോർ മീ എവ്രിവെയർ ഇൻ ദ ഹൗസ്. ദെൻ ഷീ കെയിം ഔട്ട് ആൻഡ് കോൾഡ് അലൗഡ് ഫോർ മീ, തിങ്കിങ് ദാറ്റ് ഐ വാസ് സംവെയർ ഇൻ ദ ഗാർഡൻ. ഷീ ഡിഡ് നോട്ട് ഗെറ്റ് എനി ആൻസർ. Then she went to grandfather and asked him where I was. You looked for him in the house. Grandfather said he is hiding somewhere. അപ്പോൾ എന്താണ്, ഗ്രാൻഡ് മദർ ഈ രാജനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ രാജനെ കാണാത്തപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഷീ ലുക്ക്ഡ് ഫോർ മീ എവ്രിവെയർ ഇൻ ദ ഹൗസ്. ആ വീട്ടിൽ എല്ലായിടത്തും രാജനെ ഗ്രാൻഡ് മദർ തിരഞ്ഞു നോക്കുന്നുണ്ട്. ദെൻ ഷീ കെയിം ഔട്ട് ആൻഡ് കോൾഡ് അലൗഡ് ഫോർ മീ. എന്നിട്ട് വീടിൻ്റെ പുറത്തേക്ക് വന്നിട്ട് ഉറക്കെ രാജനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, തിങ്കിങ് ദാറ്റ് ഐ വാസ് സംവെയർ ഇൻ ദ ഗാർഡൻ. അപ്പം ഞാൻ ഗാർഡനിൽ, തോട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഈ ഗ്രാൻഡ് മദർ ഇങ്ങനെ ഉറക്കെ രാജനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഷീ ഡിഡ് നോട്ട് ഗെറ്റ് എനി ആൻസർ. അപ്പോൾ ഇങ്ങനെ വിളിക്കുമ്പോഴൊന്നും മുത്തശ്ശിക്ക് ഒരു ആൻസറും കിട്ടുന്നില്ല. ദെൻ ഷീ വെൻറ്റ് ടു ഗ്രാൻഡ് ഫാദർ ആൻഡ് ആസ്ക്ഡ് ഹിം വേർ ഐ വാസ്. അപ്പോൾ ഇങ്ങനെ വിളിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒരു ആൻസറൊന്നും കിട്ടുന്നില്ല. അപ്പോൾ മുത്തശ്ശി ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുകയാണ്, രാജ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ മുത്തശ്ശൻ പറയുന്നത്, യു ലുക്ക് ഫോർ ഹിം ഇൻ ദ ഹൗസ്. ഗ്രാൻഡ് ഫാദർ സെഡ് ഹീ ഈസ് ഹൈഡിങ് സംവെയർ. അപ്പോൾ നീ വീടിൻ്റെ ഉള്ളിൽ തന്നെ നോക്ക്, അവൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ മുത്തശ്ശന് രാജയുടെ സ്വഭാവം അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്, നീ വീട്ടിലെവിടെയെങ്കിലും ഒക്കെ നോക്കി നോക്ക്, വീട്ടിൽ തന്നെ അവന് ഒളിച്ചിരിക്കുന്നുണ്ടാവും എന്ന് മുത്തശ്ശൻ പറയാണ്. ഓക്കെ, he is not in the house, grandmother said. I looked for him everywhere. അപ്പോൾ എന്താണ്, ഞാൻ ഈ വീട്ടിലെല്ലായിടത്തും നോക്കി, അവൻ ഈ വീട്ടിൽ എവിടെയില്ല എന്ന് മുത്തശ്ശനോട് മുത്തശ്ശി പറയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പോർഷൻ നോക്കാം. ദ ന്യൂസ് സ്പ്രെഡ്.
the news spreads. Then grandfather stood up and went outside and called aloud, "Come, Raja, come. I won't beat you." But I did not answer him, for I thought that he would beat me. അപ്പോൾ എന്താണ്, അപ്പോൾ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു വീട്ടിലെവിടെ അവനില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ വിളിക്കുകയാണ് രാജനെ. മുത്തശ്ശൻ ഇങ്ങനെ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഉറക്കെ വിളിക്കുകയാണ്, "കം രാജ കം, കം രാജ കം, രാജ വായു" എന്ന് പറയാണ്. "ഐ വോണ്ട് ബീറ്റ് യു, ഞാൻ നിന്നെ അടിക്കില്ല." ബട്ട് ഐ ഡിഡ് നോട്ട് ആൻസർ him, for I thought that he would beat me. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ വിളിച്ചപ്പോഴും രാജ ആൻസർ ഒന്നും കൊടുത്തില്ല. രാജ വിചാരിച്ചു രാജനെ അടിക്കുമെന്ന് വിചാരിച്ച കാരണം രാജ ഇത് കേട്ടിട്ടും ഒന്നും പറഞ്ഞില്ല. ഗ്രാൻഡ് മദർ വാസ് ആംഗ്രി ആൻഡ് സെഡ്, "He won't come. You drove him away. I heard you say that you would beat him if he came home. Poor child, he is afraid of you and has ran away." അപ്പം എന്താണ് ഗ്രാൻഡ് മദർ മുത്തശ്ശനോട് ചൂടായിട്ട് പറയാണ്, "He won't come. You drove him away. നിങ്ങളാണ് അവനെ ഇവിടുന്ന് ഓടിച്ചത്, അവൻ ഇനി ഇങ്ങോട്ട് വരില്ല" എന്ന് മുത്തശ്ശനോട് മുത്തശ്ശി ചൂടായിട്ട് ദേഷ്യത്തോടെ പറയാണ്. "ഐ ഹേർഡ് യു സേ ദാറ്റ് യു വുഡ് ബീറ്റ് ഹിം ഇഫ് ഹി കെയിം ഹോം." അപ്പോൾ ഞാൻ കേട്ട് നിങ്ങൾ പറയണത് ഇനി വീട്ടിലേക്ക് വന്നാൽ രാജനെ അടിക്കുമെന്ന് പറയണത് ഞാൻ കേട്ടു എന്ന് പറയാണ് മുത്തശ്ശി. "പുവർ ചൈൽഡ്, ഹി ഈസ് അഫ്രേഡ് ഓഫ് യു ആൻഡ് ഹാസ് റൺ അവേ." അപ്പോൾ നിങ്ങളെ പേടിച്ചിട്ട് അവൻ ഇവിടുന്ന് ഓടിപ്പോയി എന്ന് മുത്തശ്ശനോട് പറയാണ്. ഓക്കെ, ഗ്രാൻഡ് ഫാദർ called the servants and asked them to go out and look for me. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെർവൻസ് എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന വേലക്കാരില്ലേ, അവരെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, "ആസ്ക്ഡ് ദം ടു ഗോ ഔട്ട് ആൻഡ് ലുക്ക് ഫോർ മീ." പുറത്തേക്ക് പോയിട്ട് രാജനെ അന്വേഷിക്കാൻ പറഞ്ഞു. ഓക്കെ, ദേ വെൻറ്റ് ഔട്ട് ബട്ട് ആഫ്റ്റർ എ വൈൽ റിട്ടേൺ ടു സേ ദാറ്റ് ദേ കുഡ് നോട്ട് ഫൈൻഡ് മീ. അപ്പോൾ എന്താണ്, അവരങ്ങനെ പുറത്തേക്ക് പോയിട്ട് രാജനെ തിരയാൻ വേണ്ടി പോയി. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം വന്നിട്ട് പറഞ്ഞു രാജ അവിടെ എവിടെയില്ല എന്ന്, രാജനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അവിടെ എവിടെയില്ല എന്ന് വന്ന് പറഞ്ഞു. ഗ്രാൻഡ് മദർ സ്റ്റാർട്ടഡ് വീപ്പിംഗ്. അപ്പോൾ ഇതും കൂടി കേട്ടപ്പോൾ ഗ്രാൻഡ് മദറിന് ആകെ വിഷമായി. ഗ്രാൻഡ് മദർ കരയാൻ തുടങ്ങി, തേങ്ങി കരയാൻ തുടങ്ങി. ഗ്രാൻഡ് ഫാദർ സ്റ്റാർട്ടഡ് വാക്കിംഗ് അപ്പ് ആൻഡ് ഡൗൺ ദ കോർട്ട് യാർഡ്. ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ നടക്കാനുമായിട്ട് തുടങ്ങി. ദ ന്യൂസ് ദാറ്റ് ഐ വാസ് മിസ്സിങ് സ്പ്രെഡ്. അപ്പം ഇപ്പം തന്നെ എന്താണ്, രാജ കാണാനില്ല എന്നുള്ള ന്യൂസ് അവിടെ എല്ലായിടത്തും വ്യാപിച്ചു, അവിടെ എല്ലായിടത്തും സ്പ്രെഡായി. അവർ നൈബേഴ്സ് came first, then our relatives, and then others who had heard the bad news. അപ്പോൾ ഈ ബാഡ് ന്യൂസ്, ഈ ചീത്ത വിവരം, ഈ കാണാനില്ല എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ ആദ്യം നമ്മുടെ നൈബേഴ്സ് എന്ന് പറഞ്ഞാൽ അയൽവാസികൾ വന്ന്, പിന്നെ റിലേറ്റീവ്സ് കുടുംബക്കാർ വന്ന് ആൻഡ് ദെൻ അതേഴ്സ്, പിന്നെ ബാക്കിയുള്ളവരും വന്നു. മെനി കെയിം ടു ഓഫർ ദെയർ സിമ്പതീസ് ടു ഗ്രാൻഡ് മദർ. അപ്പോൾ ഈ കാണാണ്ടായാലും ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് എന്നുള്ള സിമ്പതി അറിയിക്കാനായിട്ട് കുറച്ച് പേര് വന്നു. ഗ്രാൻഡ് ഫാദർ ഡിഡ് നോട്ട് ലൈക്ക് ദിസ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഈ സിമ്പതി പറയണതൊന്നും ഗ്രാൻഡ് ഫാദറിന് ഇഷ്ടപ്പെട്ടില്ല. He shouted, "Nothing has happened to the boy. He is hiding somewhere. Can't some of you go out and find him instead of wasting your time here?" അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെയുള്ളവരുടെ ഇങ്ങനെ വിഷമം ഇങ്ങനെ കൂട്ടാണ്, സിമ്പതിയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും വേണ്ട, അവനൊന്നും സംഭവിച്ചിട്ടില്ല. നത്തിങ് ഹാസ് ഹാപ്പൻ ടു ദ ബോയ്. ആ കുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഹീ ഈസ് ഹൈഡിങ് സംവർ. അവൻ എവിടെ ഇട്ടോ ഒളിച്ചിരിക്കുകയാണ്. Can't some of you go out and find him instead of wasting your time here? അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നതിനേക്കാൾ നല്ലത് രാജനെ പോയി കണ്ടുപിടിക്കായിരിക്കും ബെറ്റർ എന്ന് പറയാണ് ഗ്രാൻഡ് ഫാദർ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണവരോട്. ഓക്കെ, സം ഓഫ് ദം വെൻറ്റ് ഔട്ട് ടു സെർച്ച് ഫോർ ഹിം. അപ്പോൾ ചിലവർ ഇവൻ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങി. മോർ ആൻഡ് മോർ പീപ്പിൾ കെയിം ആൻഡ് സൂൺ ദർ വാസ് എ ബിഗ് ക്രൗഡ്. അപ്പോൾ ഇവനെ ഇങ്ങനെ കാണാനില്ല എന്ന് അറിഞ്ഞപ്പോൾ കുറേ പേരിങ്ങനെ വരാൻ തുടങ്ങിയിട്ട് വീട്ടിലാകെ ആൾക്കാരായി. ബൈ നൗ ഗ്രാൻഡ് മദർ ഹാസ് ലോസ്റ്റ് ഓൾ ഹോപ്പ് ഓഫ് സീയിങ് മീ അഗെയിൻ. അപ്പോൾ ഇത്രയ്ക്കും ആയപ്പോൾ എന്തായതു, ഗ്രാൻഡ് മദർ മുത്തശ്ശിക്ക് ആകെ ഉള്ള എല്ലാ ഹോപ്പും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. ഇനി ഇവനെ കാണാൻ പറ്റുന്നുള്ള എല്ലാ പ്രതീക്ഷയും മുത്തശ്ശിയുടെ നഷ്ടപ്പെട്ടു. ഷീ സ്റ്റാർട്ടഡ് ടെല്ലിങ് ദ പീപ്പിൾ വാട്ട് എ ഗുഡ് ബോയ് ഐ വാസ്. അപ്പം മുത്തശ്ശി ഇങ്ങനെ അവിടെ ഉള്ളവരോടൊക്കെ പറയുന്നുണ്ട് രാജ എന്ത് നല്ല കുട്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ദ സെർച്ച് പാർട്ടീസ് റിട്ടേൺ വിത്തൗട്ട് ഫൈൻഡിങ് മീ. അപ്പോൾ തെരഞ്ഞെടുക്കാൻ പോയവരൊക്കെ രാജനെ കിട്ടാണ്ട് തിരിച്ചു വരികയാണ്. ഗ്രാൻഡ് മദർ സ്റ്റാർട്ടഡ് വീപ്പിംഗ് ലൗഡ്ലി.
അപ്പോൾ പിന്നെയും ഗ്രാൻഡ് മദർ ഇങ്ങനെ തേങ്ങി കരയാൻ തുടങ്ങി, ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. ദ വുമൺ ഇൻ ദ ക്രൗഡ് ഓൾസോ വെപ്റ്റ്. അപ്പോൾ അവിടെയുള്ള സ്ത്രീകളും എല്ലാവരും കരയാൻ തുടങ്ങി. ദ സെർവൻസ് ഓഫ് ദ ഹൗസ് ജോയിൻഡ് ഇൻ ദ വെയിലിംഗ്. ഓൾ ആക്റ്റഡ് ആസ് ഇഫ് ഐ വോർ ഡെഡ്. അപ്പോൾ ഇവർ കരഞ്ഞപ്പോൾ അവിടെയുള്ള സെർവൻറ്റും കരഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഇവൻ വല്ല മരിച്ച പോലെ ഇങ്ങനെ കരയാൻ തുടങ്ങി. ഐ ഫെൽറ്റ് വെരി സോറി ഫോർ ഗ്രാൻഡ് മദർ, ഐ വാണ്ടഡ് ടു കം ഔട്ട്. അപ്പോൾ എന്താണ് ഈ മുത്തശ്ശിയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഇവനാകെ വിഷമായി. എന്നിട്ട് ഞാൻ തിരിച്ച് വന്നേ പറ്റുള്ളൂ എന്ന് ഇവന് തോന്നി. ഗ്രാൻഡ് ഫാദർ വാസ് എ മാൻ ഓഫ് സ്ട്രോങ് വിൽ, ബട്ട് ഐ ന്യൂ ദാറ്റ് ഹീ ടു ഫെൽറ്റ് വെരി സാഡ്. അപ്പോൾ ഈ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള എല്ലാതും താങ്ങാൻ പറ്റിയ ഒരു മനുഷ്യനാണ്. പക്ഷേ ബട്ട് ഐ ന്യൂ ദാറ്റ് ഹീ ടു ഫെൽറ്റ് വെരി സാഡ്. പക്ഷേ അങ്ങനെയുള്ള ഗ്രാൻഡ് ഫാദറിനടക്കം നല്ല വിഷമമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കെന്ന് പറഞ്ഞാൽ ആർക്കാണ്? രാജയ്ക്ക് മനസ്സിലായി. ഹീ ഡിഡ് നോട്ട് ഹൗവർ ലോസ് ഹോപ്പ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോപ്പും ഗ്രാൻഡ് ഫാദറിൻ്റെ ഹോപ്പും നഷ്ടപ്പെടാനായിട്ട് തുടങ്ങി. ഹി സ്റ്റുഡ് അപ്പ്, ടേൺഡ് ഇൻ ദ ഡയറക്ഷൻ ഓഫ് our family temple and prayed, help me God, he said. അപ്പോൾ എന്താണ്? ഹീ സ്റ്റുഡ് അപ്പ്. അപ്പം മുത്തശ്ശൻ നീച്ച് നിന്നിട്ട് അവിടെ അവരുടെ ഒരു ഫാമിലി ടെമ്പിൾ ഉണ്ട്. എല്ലാവർക്കും കൂടിയിട്ട് ഒരു അമ്പലം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഫാമിലി ടെമ്പിൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്ഷനിലേക്ക് നോക്കിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹെൽപ്പ് മീ ഗോഡ്, എന്നെ സഹായിക്കൂ എന്ന് പറയുന്നുണ്ട്. ഗീവ് മീ മൈ ചൈൽഡ്. അപ്പോൾ എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു തരൂ, എന്നെ സഹായിക്കൂ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആര്? മുത്തശ്ശൻ, ഗ്രാൻഡ് ഫാദർ. ഐ വോണ്ട് ഹിം നൗ. എനിക്ക് അവനെ ഇപ്പോൾ വേണമെന്ന് മുത്തശ്ശൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഐ കനോട്ട് വെയിറ്റ് എനി ലോങ്ങർ. ഹി ദെൻ സ്റ്റുഡ് സൈലൻറ്റ് ഇൻ പ്രെയർ. ഇനി എനിക്ക് കാത്തിക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ കുട്ടീനെ ഇപ്പം തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അറ്റ് ദാറ്റ് മൊമെൻറ്റ് അങ്കിൾ റിട്ടേൺഡ്. അപ്പോൾ ആ മൊമെൻറ്റിലാണ് അവിടെ ഉണ്ടായിരുന്ന അങ്കിൾ തിരിച്ചു വരുന്നത്. ഹി ലേൺഡ് വാട്ട് വാസ് ഹാപ്പനിങ് അറ്റ് ഹോം. അപ്പോൾ ഫസ്റ്റ് എന്താ വീട്ടിൽ സംഭവിക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കി. ഹി ലുക്ക്ഡ് അറൗണ്ട് ആൻഡ് ഗസ്ഡ് വേർ ഐ വാസ്. ചുറ്റും ഇങ്ങനെ അങ്കിൾ നോക്കിയിട്ട് അങ്കിൾ ഗസ് ചെയ്യാണ്, അങ്കിൾ ഊഹിക്കുകയാണ് എവിടെ ആയിരിക്കും ഞാനെന്ന് അങ്കിൾ ഊഹിക്കുകയാണ്. ഹി കെയിം ടു ദ കൗ ഷെഡ് ആൻഡ് ആസ്ക്ഡ് മീ ടു കം ഡൗൺ. അപ്പോൾ അങ്ങനെ ഊഹിച്ചതിന് ശേഷം അങ്കിൾ എന്താ ചെയ്ത്? അങ്കിൾ കൗ ഷെഡ്, അതായത് പശുവിൻ്റെ ആ ഷെഡിലെ തൊഴുത്തിലേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നോട് താഴേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. ഐ കെയിം ഡൗൺ. അപ്പോൾ ഇത് കേട്ടതും ഞാൻ താഴേക്ക് വന്നു. അങ്കിൾ ടുക്ക് മീ ടു ദ ഹൗസ്. എന്നിട്ട് അങ്കിൾ എന്നെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഗ്രാൻഡ് ഫാദർ ഹാഡ് ജസ്റ്റ് ഫിനിഷ്ഡ് ഹിസ് പ്രയർ ആൻഡ് ടേൺഡ്. അപ്പോൾ ഈ സമയത്ത് ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ ഗ്രാൻഡ് ഫാദറിൻ്റെ പ്രാർത്ഥന അവസാനിപ്പിച്ച് തിരിയായിരുന്നു. As he opened his eyes, he saw me standing before him. അപ്പോൾ ഈ ഗ്രാൻഡ് ഫാദർ ഈ പ്രയർ, അതായത് പ്രാർത്ഥന അവസാനിപ്പിച്ച് തിരിഞ്ഞു നോക്കി കണ്ണ് തുറന്നപ്പോൾ എന്താണ് കണ്ടത്? ഗ്രാൻഡ് ഫാദറിൻ്റെ മുമ്പിൽ നിൽക്കണ ഈ രാജനെയാണ് കണ്ടത്. ഓക്കെ, ആസ് ഹി ഓപ്പൺഡ് ഹിസ് ഐസ് ഹി സോ മീ സ്റ്റാൻഡിങ് ബിഫോർ ഹിം. ഹി ടുക്ക് മീ അപ്പ് ഇൻ ഹിസ് ആർംസ് ഇൻ ജോയ്, ഹഗ്ഡ് മീ ആൻഡ് സെഡ് ഗോഡ് ഹേർഡ് മൈ പ്രേയേഴ്സ് ആൻഡ് ഹിസ് ഗിവൻ യു ബാക്ക് ടു അസ്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴാണ് രാജനെ ഗ്രാൻഡ് ഫാദർ കണ്ടത്. അപ്പോൾ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന കേട്ടു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, അവനെ എനിക്ക് തിരിച്ചു തന്നെന്ന് പറഞ്ഞിട്ട് അവന് ആ സന്തോഷത്തിൽ ഹഗ് ചെയ്യാണ്, കെട്ടിപ്പിടിക്കുകയാണ് ഗ്രാൻഡ് ഫാദർ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റോറിയിലുള്ളത്. ഇനി ഇതിൽ കുറച്ച് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ആക്ടിവിറ്റീസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.